ഗുരുഭ്യോ നമഃ. വരുന്ന ശരത്കാല നവരാത്രി ഈ മാസം സെപ്റ്റംബർ 22 ആരംഭിച്ച് ഒക്ടോബർ 2 വിജയദശമിയോടെ അവസാനിക്കുന്നു. ഈ ഉത്സവത്തിൻ്റെ ആനന്ദത്തിൻ്റെ നാളുകളിൽ നവദുർഗമാരെ ആരാധിക്കുന്നു. നവരാത്രിയുടെ ആദ്യ ദിനത്തിൽ ആരാധിക്കപ്പെടുന്ന ദേവിയാണ് ദുർഗാദേവിയുടെ ആദ്യ രൂപമായ ദേവി ശൈലപുത്രി. നവരാത്രിയിലെ ഓരോ ദിവസവും ഓരോ ദേവിയുടെ ഊർജത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ദേവി ഭൂമി തത്വത്തിൻ്റെ പ്രതീകമാകുന്നു. ഭൂമിയുടെ ഊർജത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ സ്ഥിരതയുടെയും നിലനിൽപ്പിൻ്റെയും പ്രകൃതിയോടുള്ള ഐക്യത്തിൻ്റെയും പ്രതീകമാണ് ശൈലപുത്രി ദേവി. ജീവിതത്തിൽ സന്തുലിതാവസ്ഥയും ഉറച്ച നിലപാടുകളും നിലനിർത്താൻ ഈ തത്വം നമ്മെ സഹായിക്കുന്നു. മാത്രമല്ല, ആത്മീയ പാതയിലെ ആദ്യ ചുവടുവയ്പ്പാണ് ദേവി ശൈലപുത്രി എന്ന് തന്നെ പറയാം. കാരണം ഭൗതികമായ യാഥാർത്ഥ്യങ്ങളിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നതിനൊപ്പം ആന്തരികമായ ശാന്തി വളർത്താനും ദേവിയുടെ അനുഗ്രഹത്താൽ സാധിക്കുന്നു. പർവ്വതം പോലെ അചഞ്ചലമായി മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ ദേവി നമ്മെ പഠിപ്പിക്കുന്നു. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകാനുള്ള ശക്തിയും അമ്മ നൽകുന്നു. കുണ്ഡലിനി ശക്തിയെ മൂലാധാര ചക്രത്തിൽ ഉറപ്പിച്ച് ആത്മീയമായ ഒരു ഉണർവിന് സാധകനെ ശൈലപുത്രി ദേവി സജ്ജമാക്കുന്നു. ഒരു ചുവന്ന താമരയായി മൂലാധാര ചക്രത്തിൽ ദേവിയെ ധ്യാനിക്കുന്നതിലൂടെ ആ ശക്തി അനുഭവിക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശൈലപുത്രി ദേവിയെ ധ്യാനിക്കുന്നതിനൊപ്പം ദീർഘപ്രാണായാമം പരിശീലിക്കുന്നത് ഉചിതമാണ്. ഇതിനോടൊപ്പം പൃഥ്വിമുദ്ര ചെയ്യുന്നത്, മോതിരവിരലും തള്ളവിരലും തമ്മിൽ സ്പർശിപ്പിക്കുന്ന മുദ്ര, കൂടുതൽ ഫലപ്രദമാണ്. ശൈലപുത്രി ദേവി സ്തുതി ഇതാണ്: വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം പൂർണേന്ദുനിഭാം ഗൗരീം മൂലാധാരസ്ഥിതാം പ്രഥമദുർഗാം ത്രിനേത്രാം പട്ടാംബരപരിധാനാം രത്നകിരീടാം നാനാലങ്കാരഭൂഷിതാം പ്രഫുല്ലവദനാം പല്ലവാധരാം കാന്തകപോലാം തുംഗകുജാം കമനീയാം ലാവണ്യസ്നേഹമുഖീം ക്ഷീണമധ്യാം നിതംബനീം. അർത്ഥമിതാണ്: നമ്മുടെ എല്ലാ അഭിലാഷങ്ങളും പൂർത്തിയാക്കുന്നവളും പർവ്വതരാജന്റെ പുത്രിയും ചന്ദ്രക്കല ശിരസിൽ അണിഞ്ഞവളും കാളയെ വാഹനമാക്കിയവളും ശൂലം ധരിച്ചവളും യശസ് നിറഞ്ഞവളുമായ ദേവി ശൈലപുത്രിയെ ഞാൻ വന്ദിക്കുന്നു. പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നവളും ദേവി ഗൗരിയെപ്പോലെ മനോഹരിയും 3 കണ്ണുകളുള്ളവളും പട്ടുവസ്ത്രങ്ങളും രത്നകിരീടവും നാനാരത്നാഭരണങ്ങളും ധരിച്ചവളുമായ പ്രഥമ ദുർഗാദേവിയെ ഞാൻ ഭജിക്കുന്നു. വിരിഞ്ഞ പൂക്കൾ പോലെ പ്രസന്നമായ മുഖവും പല്ലവം പോലെ മൃദുവായ അധരവും ആകർഷകമായ കവിളുകളും തികഞ്ഞ മാറിടവും മനോഹരമായ അരക്കെട്ടുമുള്ളവളായ ലാവണ്യം നിറഞ്ഞ ദേവി ശൈലപുത്രിയെ ഞാൻ ധ്യാനിക്കുന്നു. സർവേ ജന സുഖിനോ ഭവന്തു, സമസ്ത സന്മംഗളാനി ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.